ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷ് കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ അതിനായിട്ട് കാളാഞ്ചി മീനിൻ്റെ നല്ല മാംസമുള്ള കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ചെറിയ മസാല ഇതിനായിട്ട് തയ്യാറാക്കാം. മാരിനേറ്റ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ചേർത്താൽ മതി. നമ്മൾ അത്ര സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പി അല്ല ഇത്. അപ്പോൾ ഇതാ മുളക് പൊടി ചേർത്തു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്താൽ മതിയാവും. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് പേസ്റ്റാക്കിയിട്ട് നമ്മൾ ഓരോ മീനിലും നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ മസാല തയ്യാറാക്കിയിട്ടുള്ളൂ, അത്രയും മതി കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ മിക്സ് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമ്മൾ സാധാരണ മീൻ പൊരിക്കുമ്പോൾ ചേർക്കുന്ന പോലെ നാരങ്ങ ഒന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാരിനേഷൻ കഴിഞ്ഞു. ഇനി ഇത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുമ്പോഴത്തേനും മസാലയൊക്കെ നന്നായി പിടിക്കും. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എണ്ണ ചേർത്ത് കൊടുത്തു. ഇനി എണ്ണ നല്ലപോലെ ചൂടാവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പോഴും മീൻ പൊരിക്കുന്ന സമയത്ത് ചില മീനുകൾ അടിയിൽ പിടിക്കാറുണ്ട്. പ്രധാനമായിട്ടും ഇതുപോലെ നല്ല ഫ്ലഷുള്ള മീനുകളാണ് അടിയിൽ പിടിക്കാറ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലാണ് മീൻ വെക്കണമെങ്കിൽ മീൻ ഒരിക്കലും അടിയിൽ പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഫ്രൈ ആയപ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല മണം കൂടി ഉണ്ടാവും മീൻ വറുത്തതിന്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇതിലേക്ക് ഒരു പ്രാവശ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് രണ്ട് സൈഡ് വശവും ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഭയങ്കരമായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇത് എത്ര ഫ്രൈ ആയാലും ഈ ഒരു റെസിപ്പി അവസാനം സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ആയപ്പോൾ അടുത്ത വശം മാറ്റി കൊടുത്തു. ഇത് ഫ്രൈ ആയി കഴിയുമ്പോൾ മാറ്റി വയ്ക്കുക. ശേഷം ഒരു മൺകലം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു വാഴയില ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന്. നമ്മൾ തയ്യാറാക്കുന്നത് ഫിഷ് നിർവാണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വാഴയിലയുടെ എല്ലാ വശത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മീൻ കഷ്ണങ്ങൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് നെടുവേ കീറിയത് ഒരു 2 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എല്ലാവർക്കും അറിയുന്ന ഇതാണ്, തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കൂടെ ഇതിന് ഒരു 1/4 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 1/4 ഗ്ലാസും ഒരു 2 ടേബിൾ സ്പൂണും അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് തേങ്ങാപ്പാൽ. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നല്ല അടിപൊളി സംഭവമാണിതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ളൊരു ഇതാണ് ഫിഷ് നിർവാണ. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ഐറ്റം കൂടിയാണത്. അത് നമുക്ക് എളുപ്പമാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ സംഭവം സെറ്റാണ് കേട്ടോ. അതേ നല്ലപോലെ നമ്മൾ ഫ്രൈ ചെയ്ത ഫിഷൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫിഷ് നിർവാണ റെഡി. ഇനി ഇത് കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഏത് മീൻ വെച്ചിട്ടും ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതലും ഫ്ലഷി ആയിട്ടുള്ള ഇതുപോലത്തെ മീനുകളാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.